പ്രിയപ്പെട്ട കുട്ടികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. എല്ലാവരും സുഖത്തിലും സന്തോഷത്തിലും തന്നെയല്ലേ? അൽഹംദുലില്ലാഹ്. അപ്പോ നമ്മള് എല്ലാവരും ഖുർആന്റെ ക്ലാസ് കേൾക്കാൻ റെഡിയായി നിൽക്കുകയാണല്ലോ അല്ലേ? ഓക്കെ. അപ്പോ അതുകൊണ്ട് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതികള്, വളരെ ഒന്ന് രണ്ട് കാര്യങ്ങള് നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത്, നമ്മുടെ ഖുർആനിന്റെ രണ്ട് ക്ലാസ്സും ഹദീസിന്റെ രണ്ട് ക്ലാസ്സും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നാല് ചാപ്റ്ററോളൊപ്പം നമ്മൾ രണ്ട് സബ്ജക്റ്റിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. മക്കൾ എന്ത് ചെയ്യണം? മക്കളുടെ പീരിയഡിക് ടെസ്റ്റും അതുപോലെ തന്നെ മന്ത്ലി ടെസ്റ്റും ഒക്കെ വരാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായിട്ട് തറോ ആയിട്ട് പെൻഡിങ് വെക്കാതെ ഓരോ ദിവസവും എടുക്കുന്ന സംഗതികളെ മക്കൾ എന്ത് ചെയ്യണം? വളരെ നന്നായിട്ട് പഠിച്ച് അപ്ഡേറ്റ് ചെയ്ത് വെക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തണം. ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത് സൂറത്തുൽ ഫലക്കിനെ സംബന്ധിച്ചാണ്. സൂറത്തുൽ ഫലക്ക്, ആ സൂറത്തുൽ ഫലക്കിന്റെ പാരായണം, സുന്ദരമായിട്ടുള്ള തജ്വീദ് നിയമം അനുസരിച്ചുള്ള ഒരു മിടുക്കിയുടെ പാരായണം കേട്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. അതുകൊണ്ട് എല്ലാവരും ഖുർആൻ മുമ്പിൽ മറച്ചു വെച്ചിട്ട് എന്ത് ചെയ്യണം മക്കളെ? ആ മിടുക്കിയുടെ ഓത്ത് കേൾക്കുക. അതോടൊപ്പം തന്നെ ആ കുട്ടിയുടെ ഓത്തിന്റെ കൂടെ നിങ്ങളും ബോധി പഠിക്കണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? വീണ്ടും ക്ലാസ്സിലേക്ക് തിരിച്ചു വരാം. ഇതാണ് സൂറത്ത്, സൂറത്തുൽ ഫലക്ക് അല്ലേ? ഫലക്ക് എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ അർത്ഥം? എന്താണ് അതിന്റെ അർത്ഥം? സൂറത്തുൽ ഫലക്ക് എന്ന് പറഞ്ഞാൽ പുലരി പ്രഭാതം എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. പുലരി പ്രഭാതം ഒക്കെയാണ് ഫലക്ക് എന്ന പദത്തിന്റെ അർത്ഥം. അപ്പൊ നോക്ക്, ഞാൻ അതിന്റെ അർത്ഥം പറയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അളവറ്റ ദയാവരണം കരുണാവാരിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. ഖുൽ പറയുക, ഔദു, ഔദു എന്ന് പറഞ്ഞാൽ ഞാൻ ശരണം തേടുന്നു. ബി റബ്ബിൽ ഫലക്ക്, പ്രഭാതത്തിന്റെ നാഥനോട്, പ്രഭാതത്തിന്റെ നാഥനോട് ഞാൻ ശരണം തേടുന്നു. ഖുൽ ഔദു ബി റബ്ബിൽ ഫലക്ക് മിൻ ശർരി മാ ഖലഖ്, മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ചവയുടെ കെടുതിയിൽ നിന്ന്, നാശത്തിൽ നിന്ന്. മിൻ ശരി മാ ഖലഖ്, അള്ളാഹു സൃഷ്ടിച്ചവയുടെ കെടുതിയിൽ നിന്ന്, നാശത്തിൽ നിന്ന് പടച്ചവനെ ഞാൻ നിന്നോട് അഭയം തേടും. മിൻ ശരി മാ ഖലഖ്. വമിൻ ശരി വാസിഖിൻ ഇദാ വഖബ്, വമിൻ ശരി വാസിഖിൻ, ആ രാത്രിയുടെ ഉപദ്രവത്തിൽ നിന്ന്, രാത്രിയുടെ കെടുതിയിൽ നിന്ന്, നാശത്തിൽ നിന്ന്, കുഴപ്പത്തിൽ നിന്ന്. അത് ഇരുട്ട് മൂടിയാൽ, ഇരുട്ട് മൂടിയ രാത്രിയുടെ ഉപദ്രവത്തിൽ നിന്ന് നിന്നോട് ഞാൻ ശരണം തേടുന്നു, അഭയം തേടുന്നു. കെട്ടുകളിൽ ഊതുന്നവരുടെ കെടുതിയിൽ നിന്ന്, നാശത്തിൽ നിന്ന് നിന്നോട് ഞാൻ എന്ത് ചെയ്യുന്നു?
അസൂയാലുവിന്റെ അസൂയയിൽ നിന്ന് ഞാൻ നിന്നോട് അസൂയാലുവിന്റെ നാശത്തിൽ നിന്നും അസൂയപ്പെടുമ്പോൾ അവന്റെ നാശത്തിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടും. അപ്പോ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുന്നില്ല. അപ്പോ ഇനി ഇതിന്റെ ആശയം നമുക്ക് ചെറുതായിട്ടൊന്ന് നോക്കാം. ഈ സൂറത്തുൽ ഫലക്ക് മക്കിയായ മക്കയിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒരു സൂറത്താണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു മുഹബ്ബത്തെ അഭയസൂറത്ത് രക്ഷാസൂറത്തുകളാണ് ഇത് രണ്ടുമുള്ളത്. പ്രാർത്ഥനാ സൂറത്തുകളാണ് ഇത് രണ്ടും. രക്ഷാർത്ഥനാ സൂറത്ത് അഭയാർത്ഥനാ സൂറത്താണ് ഇത് രണ്ടും. സൂറത്തു നാസും സൂറത്തു ഫലക്കും ഇതിന്റെ അവതരണ പശ്ചാത്തലം ഏറെക്കുറെ ഒന്ന് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിത കാലഘട്ടത്തിലാണ് മക്കളെ ഈ സൂറത്ത് അവതരിച്ചിട്ടുള്ളത്. അഞ്ചോളം സൂക്തങ്ങളാണ് ഈ സൂറത്തുൽ ഫലക്കിൽ ഉള്ളത്. അഞ്ചോളം സൂക്തങ്ങളാണ് ഈ സൂറത്തുൽ ഫലക്കിലുള്ളത്. അപ്പൊ ഫലക്ക് എന്ന് പറഞ്ഞാൽ പ്രഭാതം എന്നാണ്. ഫലക്ക് എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? പ്രഭാതം, പുലരി എന്നൊക്കെയാണ് ഇതിനർത്ഥം. ശരിക്കും ഫലക്ക് എന്ന് പറഞ്ഞാൽ പിളർന്നു എന്നും അർത്ഥമുണ്ട്. രണ്ടായാലും രണ്ട് അർത്ഥവും ഇവിടെ ഫിറ്റാണ്. അപ്പോ നമുക്കറിയാം പ്രഭാതം എന്ന് പറയുന്നത് മനുഷ്യർക്കും ഇതര ജീവജാലങ്ങൾക്കും ഒക്കെ അള്ളാഹു നൽകിയിട്ടുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഇത് പ്രഭാതം എന്ന് പറയുന്നത്. അപ്പോ അതിന്റെ വിശദീകരണത്തിൽ ഞാൻ പറയാം. അതുപോലെ തന്നെ ഫലക്ക് എന്ന് പറയുമ്പോ പിളർന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ ഒക്കെ വിശദീകരണം ഞാൻ പറയും. അപ്പൊ ഒന്നാമത്തെ ആയത്ത് നോക്ക്. പുൽ നബിയെ, താങ്കൾ പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് അതിസംബോധനമെങ്കിലും നബിയിൽ വിശ്വസിച്ച എല്ലാവർക്കും ഇത് ബാധകമാണ്. പുൽ പറയുക, അഊദു, ഞാൻ ശരണം തേടുന്നു, ബി റബ്ബിൽ ഫലക്ക്, പ്രഭാതത്തിന്റെ നാഥനോട്. പ്രഭാതത്തിന്റെ നാഥനോട്. ഇത് അള്ളാഹുവിന്റെ ഒരു ഗുണമാണ്, അള്ളാഹുവിന്റെ ഒരു ഗുണവിശേഷണമാണ്. അത് ആദ്യം ആ ഗുണങ്ങൾ ആദ്യം പ്രസന്റ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, നമ്മൾ അള്ളാഹുവിനോട് അഭയം തേടുക. അപ്പോ അതാണ് ആ പറയുക, ഫലക്ക്, പ്രഭാതത്തിന്റെ നാഥനോട്. പ്രഭാതം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു മനുഷ്യർക്കും ഇതര ജീവജാലങ്ങൾക്കും ഒക്കെ അള്ളാഹു നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ് പ്രഭാതം എന്ന് പറയുന്നത്. ഇരുട്ടിനെ പിളർത്തി മാറ്റി പുലരിയുടെ ശോഭ അതുപോലെ തന്നെ പ്രഭാതത്തിന്റെ വെളിച്ചം സംവിധാനിച്ചിട്ടുള്ള ആരാണ്? അള്ളാഹുവാണ്. അപ്പം ഈ പ്രഭാതത്തിലെ മനുഷ്യരും ഇതര ജീവജാലങ്ങളും ഒക്കെ ആഹാര സമ്പാദനത്തിനും മറ്റു പ്രവൃത്തികൾക്കും ഒക്കെ വേണ്ടി ഉപയോഗിക്കുന്ന സമയമാണ് പ്രഭാത സമയം, പുലരി സമയം എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് പക്ഷികളെപ്പോലും പൊട്ടിയ വയറുമായി രാവിലെ തന്നെ കൂട്ടിൽ നിന്ന് അവർ പറന്നു പോവാണ്. വൈകുന്നേരം നിറഞ്ഞ വയറുമായി അവർ കൂട്ടിലേക്ക് തിരിച്ചു വരുന്നു അല്ലേ. അപ്പോ അത് അതൊക്കെ നമ്മൾ പ്രഭാതത്തിൽ കണ്ടിട്ടുള്ള സംഗതിയാണ്. അപ്പൊ പ്രഭാതം എന്ന് പറയുന്നത് മനുഷ്യനെ അവന്റെ ജീവിതായോധന മാർഗത്തിന് ഇറങ്ങിത്തിരിക്കുവാനുള്ള ഏറ്റവും പറ്റിയ അവസരമാണ്. അപ്പോ ഇരുട്ടിനെ പിളർത്തി മാറ്റി ഇരുട്ടിൽ നിന്ന് എന്ത് ചെയ്യുന്നു? പ്രഭാതത്തിന്റെ ശോഭ, പ്രഭാതത്തിന്റെ വെളിച്ചം അള്ളാഹു സംവിധാനിക്കുന്നു. അതാണ് പിളരുക എന്ന് ഇതിനർത്ഥമുണ്ട്. ഫലക്ക് എന്ന് പറഞ്ഞാൽ പിളരുക എന്നർത്ഥമുണ്ട്. അപ്പോ എന്ന് സൂറത്തുൽ അംബിയായിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. കാനത്താ റദ്ദക്കൻ ഫഫതഖ്നാഹുമാ, അതായത് ഈ ഭൂമിലോകവും വാനലോകവും ഒന്നായിട്ട് ഒട്ടിപ്പിടിച്ചു നിൽക്കുകയായിരുന്നു. അതിൽ നിന്ന് പിളർത്തിയിട്ടാണ് ഭൂമി അള്ളാഹു ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ മുട്ടയുടെ തോട് പിളർത്തിയിട്ടാണ് കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഭൂമിയിലുള്ള ഭൂമിയെയും പർവ്വതങ്ങളെയും ഒക്കെ പിളർത്തിയിട്ടാണ് നദികളും അരുവികളും ഒക്കെ ഉണ്ടായിത്തീരുന്നത്. അതുപോലെ തന്നെ മനുഷ്യ ജന്മം ഉടലെടുക്കുന്ന നമുക്കറിയാം ഉമ്മയുടെ ഗർഭാശയം പിളർത്തിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, കുഞ്ഞു പുറത്തേക്ക് വരുന്നത്. ഈ സംഗതികളൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതിനൊക്കെ ഉപയോഗിച്ച പദം പിളരുക എന്നും ഫലക്ക് എന്ന് പറഞ്ഞതിന് അർത്ഥമുണ്ട്. ഫലക്ക് എന്നുള്ളതിന് പിളരുക എന്നും പ്രഭാതം എന്നും ഒക്കെ അർത്ഥമുണ്ട്. രണ്ടായിരുന്നാലും രണ്ടിന്റെ ഒക്കെ ഉടമസ്ഥൻ ആരാണ്? ആരാണ് മക്കളെ? ആരാണ്? അള്ളാഹുവാണ്.
അള്ളാഹുവാണ് നമ്മൾ അറിയേണ്ടത്. അവൻ സൃഷ്ടിച്ചവരുടെ കെടുതിയിൽ നിന്ന്, നാശത്തിൽ നിന്ന്. രണ്ടാമത് പറയുന്നതാണ് അള്ളാഹു സൃഷ്ടിച്ചവരുടെ നാശത്തിൽ നിന്ന്, കെടുതിയിൽ നിന്ന് പഠിച്ചവനോ നിന്നോട് ഞാൻ അറിയേണ്ടത്. അപ്പം നമുക്കറിയാം നാശം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്. ഈ ലോകത്തിലുള്ള സകല വസ്തുക്കളെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യന്റെ ഉപകാരത്തിന് വേണ്ടിയിട്ടാണ്. മനുഷ്യന്റെയും മറ്റു മനുഷ്യർക്ക് ഉപകാരപ്രദമായിട്ടാണ് എല്ലാ വസ്തുക്കളെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യനും പരസ്പരം എന്തായിരിക്കണം, പരോപകാരിയായിരിക്കണം. ചിലപ്പോൾ മനുഷ്യരെന്തെയും ഈ ഉപകാരത്തിന് പകരം ഉപദ്രവം അഴിച്ചു വിടുന്ന ചില ആളുകളുണ്ട്, ഉപദ്രവം പെടുത്തുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ജീവികളിലും ഉണ്ട് അങ്ങനെ ഉപദ്രവമുണ്ട്. അപ്പം മനുഷ്യരിൽപ്പെട്ട അതുപോലെ തന്നെ മറ്റ് ജീവികളിൽ നിന്നൊക്കെയുള്ള ഉപദ്രവങ്ങളെ തടുക്കുവാനും അഭയം നൽകുവാനും ഒക്കെ കരുത്തുള്ളവനാരാണ് അള്ളാഹു. അതാണ് സൃഷ്ടിച്ചവയുടെ ഉപദ്രവത്തിൽ നിന്ന്. അപ്പം സൃഷ്ടികളിൽ നിന്ന് നമുക്ക് ഉപദ്രവം ഉണ്ടാവാം, അതുപോലെ തന്നെ മനുഷ്യരിൽ നിന്ന് ഉപദ്രവം ഉണ്ടാവാം, മറ്റു ജീവികളിൽ നിന്ന് ഉപദ്രവം ഉണ്ടാവാം. ഉദാഹരണത്തിന് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള സംഗതിയാണെന്ത്, വായുവിനെ അള്ളാഹു സൃഷ്ടിച്ചു, വെള്ളത്തെ അള്ളാഹു സൃഷ്ടിച്ചു, അതുപോലെ തന്നെ തീയെ അള്ളാഹു സൃഷ്ടിച്ചു, ഇരുമ്പിനെ അള്ളാഹു സൃഷ്ടിച്ചു, അതുപോലെ തന്നെ പേനയെ അള്ളാഹു സൃഷ്ടിച്ചു. ഇതിനോടൊക്കെ ചിലപ്പോൾ വിപത്ത് വന്നുപെടാൻ സാധ്യതയുണ്ട്. അപ്പം അത് കരുതിയിരിക്കണം. അതാണ് വമിൻ ശരീമാ ഖലഖ്, നീ സൃഷ്ടിച്ചവയുടെ ഉപദ്രവത്തിൽ. എത്രമാത്രം ഉപകാരമുള്ള ഒരു വസ്തുവാണ് ഇരുമ്പ് എന്ന് പറയുന്നത്. അത് ദുരുപയോഗം ചെയ്യുകയാണെങ്കിലോ വളരെ അപകടകാരിയായിട്ടുള്ള സംഗതിയാണ് ഇരുമ്പ് എന്ന് പറയുന്നത്. വളരെ അപകടം പിടിച്ച ഒന്നാണ് ഒരു വസ്തുവാണ് എന്ത്, ഇരുമ്പ്. അതുപോലെ തന്നെ തീ എന്ന് പറയുന്നത് വളരെ ഉപകാരമുള്ള അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. ആ തീ തന്നെ വളരെ അപകടകാരിയായി മാറാനും സാധ്യതയുണ്ട്. അപ്പൊ അള്ളാഹു സൃഷ്ടിച്ചവരുടെ കെടുതിയിൽ നിന്ന്, നാശത്തിൽ നിന്ന് പടച്ചവനെ നിന്നോട് ഞങ്ങൾ അഭയം തേടുന്നു. ല്ലേ മക്കളെ, എന്താണ് വമിൻ ശല്യ റാസമിൻ ഇദാ വഖബ് എന്ന് പറഞ്ഞാല്, ഇരുട്ട് മൂടിയ രാത്രിയുടെ ഉപദ്രവത്തിൽ നിന്ന്. എന്താണ് മക്കളെ രാത്രി എന്ന് പറയുന്നത്, നമുക്കറിയാം അല്ലേ. പകലിനെ അപേക്ഷിച്ച് രാത്രിയാണ് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങളും ഉപദ്രവങ്ങളും ഒക്കെ ഉണ്ടാവുക. ഇപ്പൊ കൊള്ള, കൊല, അതുപോലെ തന്നെ കളവ് തുടങ്ങിയ സംഗതികളൊക്കെ നടക്കുന്ന എപ്പോഴാണ്, രാത്രിയാണ്. അതുപോലെ തന്നെ മറ്റ് ജീവികളിൽ നിന്നുമൊക്കെയുള്ള പ്രയാസങ്ങൾ, അതുപോലെ തന്നെ ഉപദ്രവങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുള്ളത് എപ്പോഴാണ് രാത്രിയാണ്. അപ്പൊ ഈ ഇരുട്ട് മൂടിയ രാത്രിയുടെ ഉപദ്രവത്തിൽ നിന്ന് പടച്ചവനെ നിന്നോട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു, അഭയം തേടുന്നു, ശരണം തേടുന്നു. വാസത്തിൻ ഇതാവുന്നു. പിന്നെ അടുത്തതാണ് കെട്ടുകളിൽ ഊതുന്നവരുടെ നാശത്തിൽ നിന്ന് എന്നോട് ഞാൻ അഭയം തേടുന്നു. കെട്ടുകളിൽ ഊതുന്നവരുടെ ഉപദ്രവത്തിൽ നിന്ന്, നാശത്തിൽ നിന്ന് പടച്ചവനെ നിന്നോട് ഞാൻ അഭയം തേടുന്നു. അല്ലേ, ഉറുക്ക്, മന്ത്രവാദം, അതുപോലെ തന്നെ ചരട് തുടങ്ങിയവയിലൊക്കെ എന്ത് ചെയ്യുക, ജാലവിദ്യകളിലൂടെ, മന്ത്രവാദത്തിലൂടെ, മാട്ട് മാരണം തുടങ്ങിയിട്ടുള്ള കുതന്ത്രങ്ങളിലൂടെ ജനങ്ങളെ അന്ധവിശ്വാസത്തിലേക്ക് തള്ളിവിടുകയും അങ്ങനെ ജനങ്ങളെ ഉപദ്രവിക്കുകയും ചെയ്യും. മാട്ട് മാരണം, മന്ത്രവാദം തുടങ്ങിയ കാര്യങ്ങളാണ് ഇത്. ശരിക്കും എന്താണ്, തെറ്റായിട്ടുള്ള സംഗതിയാണ്. പണ്ഡിതന്മാർ പറയുന്നു, ഏഷണിയും പരദൂഷണവും പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്കിടയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കി സൗഹാർദ്ദം തകർക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതാണ് കെട്ടുകളിൽ ഊതുന്നവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം മാട്ട് മാരണം, മന്ത്രവാദം തുടങ്ങിയ എല്ലാവിധ കുതന്ത്രങ്ങളിലൂടെയും ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി അന്ധവിശ്വാസവും അനാചാരവും പ്രചരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിലേക്ക് തള്ളിവിടുക.
അതുപോലെ തന്നെ ആശയക്കുഴപ്പത്തിലേക്ക് തള്ളിവിടുന്ന ഒരു ഏർപ്പാട്. ഈ ഏർപ്പാടാണ് അത്തരം ഉപദ്രവത്തിൽ നിന്ന് പടച്ചവനെ നിന്നോട് ഞാൻ എന്ത് ചെയ്യുന്നു, ശരണം തേടുന്നു. അല്ലേ, പ്രവാചക തിരുമേനി ശരണാകരിച്ച പറഞ്ഞു, ഇന്ന തമായിമോ തിബലത്ത് ശിർക്കുൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന തമായിമോ തിബലത്ത് ശിർക്കുൻ, അതുപോലെ തന്നെ ഉറുക്ക് അരിക്കല്ല് തുടങ്ങിയ സംഗതികളൊക്കെ എന്താണ്, ശിർക്കാണ്, ശിർക്കിലേക്ക് എത്തിപ്പോഴും. അങ്ങനെ പിന്നെ ശിർക്കിനെ സംബന്ധിച്ച് നമുക്കറിയാം, തൗഹീദിന് കടക വിരുദ്ധമാണ് എന്ത് ശിർക്ക് എന്ന് പറയുന്നത്. ഇന്ന ശിർക്ക ലദുൽമുൻ അലീം, ശിർക്ക് എന്ന് പറയുന്നത് ഏറ്റവും വലിയ അക്രമമാണ്. ശിർക്ക് എന്ന് പറയുന്നത് എന്താണ് മക്കളെ, ഏറ്റവും വലിയ അക്രമമാണ്. ഒരിക്കലും അള്ളാഹു പൊറുക്കപ്പെടാത്ത പാപമാണ് എന്ത് ശിർക്ക് എന്ന് പറയുന്നത്. വൻ പാപങ്ങളിൽ പെട്ടതാണ് എന്ത് ശിർക്ക് എന്ന് പറയുന്നത്. അപ്പൊ ശിർക്ക് ശിർക്ക് തൗഹീദിന് കടക വിരുദ്ധമാണ്. അപ്പൊ ശിർക്കിലേക്ക് എത്തിപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇത്തരം പ്രവർത്തനങ്ങൾ. ആ അത്തരം പ്രവർത്തകരുടെ പ്രവർത്തനത്തിൽ നിന്ന് പടച്ചവനെ നിന്നോട് ഞാൻ എന്ത് ചെയ്യുന്നു, അഭയം തേടുന്നു. ഇങ്ങനെയാണല്ലോ മൂസാ നബി അലൈഹി സ്ലാം സംഭവിച്ചിട്ടുള്ളത്. മാരം പിന്നെ ചരടുകളിലും അതുപോലെ തന്നെ കയറുകളിലും ഒക്കെ മന്ത്രവാദം നടത്തിയിട്ട് പിന്നെ മാട്ടിലൂടെയും മന്ത്രത്തിലൂടെയും തന്ത്രത്തിലൂടെയും ഒക്കെ പിന്നെ ആ മാരണ ജാലവിദ്യകളിലൂടെ കൺകെട്ടുകളിലൂടെ ഒക്കെ എന്ത് ചെയ്തു, മൂസാ നബി അലൈഹി സ്ലാമിന്റെ പഞ്ചേന്ദ്രിയങ്ങളെ സ്വാധീനിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തിൽ നിന്നുണ്ടായപ്പോൾ മൂസാ നബി അലൈഹി സ്ലാം മൂസാ നബി അലൈഹി സ്ലാമെ രക്ഷിച്ചത് ആരാണ്, അള്ളാഹു. ആ അള്ളാഹു ആണെന്ന് ആർക്കും മൂസാ നബി അലൈഹി സ്ലാമിന് അഭയം നൽകിയിട്ടില്ല. അപ്പോ പിന്നെ ഇതാണ് കെട്ടുകളിൽ ഊതുന്നത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, കെട്ടുകളിൽ ഊതുന്നവരുടെ ഉപദ്രവത്തിൽ നിന്ന്, ചരട്, ഉറുക്ക്, അതുപോലെ തന്നെ ഐക്കല്ല്, ഏൽസ് തുടങ്ങിയിട്ടുള്ള സംഗതികളിലൊക്കെ പിന്നെ മന്ത്രവാദങ്ങളും അതുപോലെ തന്നെ മറ്റും ഒക്കെ ഉരുവിട്ടുകൊണ്ട് എഴുതി വെച്ചുകൊണ്ട് ജനങ്ങളെ പിന്നെ അന്ധവിശ്വാസത്തിലേക്കും പിന്നെ അനാചാരത്തിലേക്കും അതുപോലെ തന്നെ കുഴപ്പത്തിലേക്കും ഉപദ്രവത്തിലേക്കും ഒക്കെ തള്ളിവിടുന്ന രീതിയിലുള്ള ഏർപ്പാട്. ഇത് പല രീതിയിലുണ്ട്. പിന്നെ കൈ നോക്കി രേഖ പറയുന്നവരുണ്ട്, അതുപോലെ തന്നെ ഭാഗ്യം പരീക്ഷിക്കുന്നവരുണ്ട് തുടങ്ങിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഈ ഏർപ്പാടുകൾ മൊത്തം ഈ ഗണത്തിൽ പെടും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ എന്ത് ചെയ്തു, ആ പഞ്ചേന്ദ്രിയങ്ങളെ സ്വാധീനിക്കുവാൻ അവർക്ക് സാധിച്ചു. അങ്ങനെ ഭയപ്പെട്ട് വെപ്രാളപ്പെട്ട് മൂസാ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച സംഭവമൊക്കെ നമുക്കറിയാം. അങ്ങനെ മാട്ട്, മാരണം, മന്ത്രവാദം തുടങ്ങിയൊക്കെ അനിസ്ലാമികരമാണ്. ഇത്തരം അന്ധവിശ്വാസങ്ങൾ ജനിപ്പിക്കുന്നവർ ഒരു പക്ഷെ എന്ത് ചെയ്യും, അത് ശിർക്ക് ചെയ്യുന്നതിന് തുല്യമായി തീരും. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നത്തമായി തിബലത്ത് ശിർക്കുൻ, അതുപോലെ തന്നെ ഉറുക്ക്, ഐക്കല്ല് തുടങ്ങിയിട്ടുള്ള സംഗതികളൊക്കെയും എന്താണ്, ശിർക്കാണ്, ശിർക്കാണ്. ഈ ശിർക്ക് ഒരു പക്ഷെ നമുക്ക് പരലോകം നഷ്ടപ്പെടുന്നതിന് കാരണമായി തീരും. ഇന്ന ശിർക്കല്ലുൽമുൻ അവയിൽ, ശിർക്ക് എന്ന് പറയുന്നത് എന്താണ്, ഏറ്റവും വലിയ അക്രമമാണ്, ഏറ്റവും വലിയ അക്രമമാണ്. നമ്മൾ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ, അള്ളാഹുവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അക്രമമാണ് എന്ത്, ശിർക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പൊറുക്കപ്പെടാത്ത പിന്നെ സബ്ഉൽ മൂബികാത്തിൽപ്പെട്ട വൻ പാപങ്ങളിൽപ്പെട്ട ഒന്നാണ് എന്ത്, ശിർക്ക് എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ അധികാര അവകാശങ്ങളിൽ, അതുപോലെ തന്നെ ഗുണവിശേഷണങ്ങളിൽ, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ സത്തയിൽ, അള്ളാഹുവിന്റെ സിഫാത്തിൽ, ദാത്തിൽ, അതുപോലെ തന്നെ അവകാശങ്ങളിൽ ഒക്കെ മറ്റുള്ളവരെ പങ്കുചേർക്കുകയും അവർക്ക് ദിവ്യത കൽപ്പിക്കുകയും ചെയ്യുന്ന ഏർപ്പാട്, ഇത് തൗഹീദിന് ഘടക വിരുദ്ധമാണ്. ഇത് നമ്മൾ കരുതിയിരിക്കണം. അതാണ് പിന്നെ അവസാനമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, അസൂയാലു, അസൂയപ്പെടുമ്പോൾ അവന്റെ ഉപദ്രവത്തിൽ നിന്ന്. എന്താ മക്കളെ അസൂയ എന്ന് പറയുന്നത്, ഒരു മുസ്ലിം ഒരിക്കലും അസൂയാലു ആവുകയില്ല. എന്താ അസൂയ എന്ന് പറഞ്ഞാൽ, ഒരാൾക്ക് എന്തെങ്കിലും നന്മയോ അനുഗ്രഹമോ ലഭിക്കുമ്പോൾ അതിൽ വിഷമം തോന്നുകയും അത് അയാള് ആ അനുഗ്രഹം അയാളിൽ നിന്ന് നീങ്ങിപ്പോകാൻ ആഗ്രഹിക്കലുമാണെന്ത് യഥാർത്ഥത്തിൽ അസൂയ എന്ന് പറയുന്നത്. ഈ അസൂയ ഒരിക്കലും
ഒരു മുസ്ലിമിൽ നിന്നും താപ്പല്ല. മുസ്ലിം എന്താ ചെയ്യേണ്ടത്? ഒരു യഥാർത്ഥ മുസ്ലിം എന്താ ചെയ്യേണ്ടത്? ഒരാൾക്ക് വല്ല അനുഗ്രഹം കിട്ടുമ്പോൾ അതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. അതിൽ സന്തോഷിക്കുകയും ആ അനുഗ്രഹം അവന് വർദ്ധിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയുമാണ് ചെയ്യേണ്ടത്. എന്നാൽ ഈ അസൂയ എന്താ ചെയ്യുന്നത്? തൻ്റെ നന്മയും അനുഗ്രഹവും അതിൽ പിന്നെ മാനസികമായിട്ട് പ്രയാസപ്പെടുകയും മനോവിഷമം ഉണ്ടാവുകയും അത് അയാളിൽ നിന്ന് നീങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നതുമാണ് എന്ത് അസൂയ. എല്ലാ കുറ്റകൃത്യങ്ങളുടെയും തെറ്റുകളുടെയും ഒക്കെ നാരായണ പേരാണെന്ത് അസൂയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യൂസുഫ് നബി അലൈഹി സ്വലാം, നമുക്കറിയാം യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ സഹോദരന്മാര് പിന്നെ കിണറ്റിലിട്ട് പൊട്ടക്കിണറിൽ എറിഞ്ഞ സംഭവം നമുക്കറിയാം. ഇതെന്തു എന്തുകൊണ്ടാണ് സംഭവിച്ചത്? ആ സഹോദരന്മാർക്ക് ഈ യൂസുഫിന്റെ അവരുടെ പിതാവിന്റെ അടുക്കലുള്ള സ്ഥാനം ഇതിൽ അസൂയ കൊണ്ടുകൊണ്ടാണ് ഈ സഹോദരന്മാർ ഇദ്ദേഹത്തെ കൊല ചെയ്യപ്പെടുന്ന പകവരുത്തുവാൻ അപായപ്പെടുത്തുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പൊട്ടക്കിണറിൽ എറിഞ്ഞിട്ടുള്ളത്. ഇത് അസൂയയുടെ ഭാഗമാണ്. അപ്പോ ഈ അസൂയ മാത്രമല്ല, അസൂയയെ സംബന്ധിച്ച് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? എന്താണ് പറഞ്ഞത്? അൽ ഹസദു യൗകുലുൽ ഹസനാതി കമാ തൗകുലു ദാറുൽ ഹതബ്. തീ വിറകിനെ തിന്ന് നശിപ്പിക്കുന്നത് പോലെ മക്കളെ നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ സുഗന്ധങ്ങളെ ഈ അസൂയ തിന്ന് നശിപ്പിക്കും. അപ്പോ ഈ അസൂയ എന്ന് പറയുന്ന ദുർഗുണം നമ്മളെല്ലാവരും പാടെ ഉപേക്ഷിക്കണം. ഒരു മുസ്ലിമിന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും അസൂയ ഉണ്ടാവുകയില്ല. അസൂയാലോ അസൂയപ്പെടുമ്പോൾ അതിന്റെ ശബ്ദത്തിൽ നിന്നും കെടുതിയിൽ നിന്നും നാശത്തിൽ നിന്നും പടച്ച തമ്പുരാനെ നിന്നോട് ഞാൻ എന്ത് ചെയ്യുന്നു? അഭയം തേടുന്നു എന്നതാണ് അവസാനമായിട്ട് നമ്മൾ പറയേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ക്ലാസ്സില് നിങ്ങൾ പഠിക്കേണ്ടത്. പിന്നെ ഇനി ഇതുമായി ബന്ധപ്പെട്ട് അഭ്യാസങ്ങളും അതുപോലെ തന്നെ കുറച്ച് ആക്ടിവിറ്റീസും ഒക്കെ നിങ്ങൾക്ക് തരും. മക്കളെന്ത് ചെയ്യണം? ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലൈവ് ക്ലാസ്സിൽ ക്ലിയർ ചെയ്യണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പടച്ച തമ്പുരാൻ ഖുർആനും ഹദീസും ഒക്കെ നേരാംവണ്ണം മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ പടച്ച തമ്പുരാൻ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.